ഹായ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ റെഗുലർ വ്ളോഗിങ് അല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ താരം ഇവനാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റോബോട്ട് വാക്യൂം ആണ്. വാക്യൂം മാത്രമല്ല, ഇതിന് മോപ്പിംഗ് ഫീച്ചറും ഉണ്ട്. ഇതൊക്കെയാണ് ഇവന്റെ ഫീച്ചേഴ്സ് കേട്ടോ. ഒബ്സ്റ്റക്കിൾ അവോയ്ഡൻസും ഓട്ടോമാറ്റിക് മോപ്പ് ലിഫ്റ്റിങ്ങും 5500 പാസ്കൽ സക്ഷനും ഓട്ടോ മോപ്പ് വാഷിങ്ങും ഓട്ടോ ഡസ്റ്റ് എംപ്റ്റിങ്ങും വാം എയർ ഡ്രൈയിങ്ങും ഒക്കെ ഉള്ള റോബോറോക്കിന്റെ ക്യൂറിവോ എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ ഇത് എന്തിനാണ് മേടിച്ചതെന്നും എന്താണ് ഇവന്റെ യൂസ് എന്നും നമുക്കിത് കൊണ്ടുള്ള ആവശ്യം എന്താണെന്നുള്ളത് ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇവനെ വാങ്ങിയത് എന്തിനാണെന്നും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് ഇരുന്ന് പറയാന്ന് വിചാരിച്ചു. നിൽക്കാൻ അപ്പൊ ഞാൻ ഗൂഗിൾ, ഞാൻ ആര്യ, ഇത് നമ്മുടെ ഹാനുമോൻ. ചെറുക്കൻ ഉറക്കമായിരുന്നു, പക്ഷെ നമ്മുടെ ഹായ് ഗൈസ് കേട്ടപ്പോഴത്തേക്കും എണീറ്റു. അപ്പൊ അവനും ഉണ്ട് അൺബോക്സിങ്ങിന്. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഈ റോബോട്ട് വാക്യൂം എസെൻഷ്യൽ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും പറയില്ല. അതൊരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നമ്മൾ മേടിച്ചതിന് ഇതിനൊരു റീസൺ ഉണ്ട്. ഞാൻ കുറെ നാളായിട്ട് നോക്കിയിട്ട് ഇപ്പൊ നമുക്ക് അറിയായിരിക്കും, കുറച്ച് നാൾക്ക് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ നമ്മുടെ ലാസ്റ്റ് ഫ്രൈഡേ എന്ന് പറയുന്നത് ബ്ലാക്ക് ഫ്രൈഡേ ആയിരുന്നു. അപ്പൊ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് ഒരു റോബോട്ട് വാക്യൂം വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അത് കാരണം വേറൊന്നുമല്ല, ഞാൻ നമ്മുടെ വീടിന്റെ നമ്മള് മെക്സിക്കൻ റെസ്റ്റോറന്റിൽ പോകുന്ന വീഡിയോയില് നമ്മൾ പോകുന്ന വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് ടാർ ചെയ്തിട്ടുള്ള വഴിയല്ല, ഇപ്പൊ ഗ്രാവൽ റോഡാണ്. അപ്പൊ ഭയങ്കരമായ പൊടി വരും. അപ്പൊ ഇത്രയും വീട്ടിലുള്ള വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പൊടി വരും. അപ്പൊ ഇത് നമ്മൾ ഇവിടുത്തെ വിൻഡോസ് ഒന്നും ഓപ്പൺ ചെയ്യാറില്ല. കാരണം സമ്മർ ആണെങ്കിലും വിന്റർ ആണെങ്കിലും ഇത് തന്നെയാണ് മെയിൻ റീസൺ നമ്മൾ വിൻഡോസ് ഓപ്പൺ ചെയ്യാറില്ല. എന്നാൽ പോലും നല്ല രീതിയിൽ പൊടി വരും. അപ്പൊ നമ്മളിപ്പോ ഇന്ന് തൂത്ത് തുടച്ചിടുവാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഡൈനിങ് ടേബിളിൽ നിന്നും 2 ദിവസം വേണ്ട, നോക്കുമ്പോൾ നല്ല പൊടിയായിരിക്കും. പിറ്റേ ദിവസം തന്നെ നല്ല പൊടിയായിരിക്കും. ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ മിക്ക ഫർണിച്ചേഴ്സും ബ്ലാക്ക് ആണ്. ഇപ്പൊ എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിന് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അത് മൊത്തം പൊടിയാണ്. ഇപ്പൊ ഇവൾക്ക് ഇതേപോലെ 1 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ വീട് തൂത്ത് തുടയ്ക്കാൻ ഭയങ്കര പാടാണ്. കാരണം നിങ്ങൾക്ക് അറിയാം, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമ്മള് അതുപോലെ തന്നെ ന്യൂ പാരന്റ്സ് ആണ്. അപ്പൊ നമ്മളും ഫുള്ളി എന്താ പറയണ 100% നമ്മള് പക്ക ആയിട്ടില്ല ഇപ്പോഴും. നമ്മളിപ്പോ ഓരോ ദിവസവും പ്രത്യേകതയാണ്. ഓരോ ദിവസങ്ങളും ഇവൻ ഓരോരോ ഗ്രോത്ത് വരുന്നതൊക്കെ നമ്മള് പഠിച്ചു വരുന്നതേ ഉള്ളൂ ഇതെല്ലാം. അപ്പൊ നമുക്കിവിടെ ഇവളുടെ അച്ഛനും അമ്മയും കൊണ്ടുവരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോ നമുക്ക് എന്താ പറയണ എല്ലാം കൂടെ മാനേജ് ചെയ്യാനും പറ്റുന്നില്ല. ഇതിന്റെ ഇടയിൽ കൊച്ചിന്റെ കാര്യം ഒരു 90% അല്ലെങ്കിൽ ഒരു 80% ഇവള് തന്നെയാണ് നോക്കുന്നത്. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ടെങ്കിലും ഇപ്പൊ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ ടയർഡായിരിക്കും. ജോലിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എഡിറ്റിങ്ങിലായിരിക്കും. അപ്പൊ ഫുഡ് ഉണ്ടാക്കണം ഇതിന്റെ ഇടയിൽ, അതുപോലെ തന്നെ ഇവനെ കുളിപ്പിക്കണം. അതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ കൊച്ചാണ്. അപ്പൊ നമ്മൾ അതിൻ്റെതായ ടൈം എടുക്കും. പിന്നെ അതിന്റെ ഇടയിൽ ഇവൻ കരയുമ്പോൾ ഇവനെ ഫീഡ് ചെയ്യണം, ഇവനെ ഉറക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്കും ഭയങ്കര ഓവർവെൽമിംഗ് ആണ്. ഇപ്പൊ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ 7 ദിവസത്തെ ജോലി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്താവും. അപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ ഇവൻ ഇഴഞ്ഞു തുടങ്ങിയപ്പോ തന്നെ എല്ലാ ദിവസവും വീട് ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ പൊടി ഇപ്പൊ ഇവൻ ഇഴയുമ്പോഴത്തേക്കും ഈ പൊടി ഇവിടെ തറയിൽ കിടക്കുവാണ്. നമ്മളിപ്പോ എല്ലാ ദിവസവും നമുക്ക് തറ തുടച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നിട്ട് പോലും ഞാൻ ഏകദേശം ഒരു 2 ദിവസം കൂടുമ്പോ പോലും ഞാൻ തൂത്ത് തുടച്ചിടാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഞാൻ ശരിക്കും ഇത് മേടിച്ചത് ഇവളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ്. ഇവള് ഞാൻ ഈ ജോലിക്ക് ഇടയ്ക്ക് ബ്രേക്കിന് വരുമ്പോഴത്തേക്ക് ഇവള് ഈ തൂത്ത് തുടക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഞാൻ ഇത് മേടിക്കണമെന്ന്. ഇവള് എന്നെ ഒരുപാട് പറഞ്ഞതാണ് ഇത് വേണ്ടാന്ന്. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് പൈസ കളയുന്നുണ്ട്. നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഡസ്റ്റ് അലർജി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇവിടെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചേഞ്ച് ആയിരുന്നു. ഇവർക്ക് എല്ലാ ദിവസവും രാത്രി മരുന്ന് യൂസ് ചെയ്യണമായിരുന്നു. കാരണം ഡസ്റ്റ് അലർജി ഉള്ളതുകൊണ്ട് നാട്ടിലെ പൊടിയൊക്കെ ഒട്ടും പറ്റില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇവർക്ക് നല്ല മാറ്റമുണ്ട്. പക്ഷെ എന്നാൽ പോലും സമ്മർ ആകുമ്പോഴാണ് ഈ ഗ്രാവൽ റോഡ് ഭയങ്കരമായിട്ട് പൊടി പറക്കാൻ തുടങ്ങും. അപ്പൊ ആ ടൈമിലൊക്കെ ഇവക്ക് ഇടയ്ക്കിടയ്ക്ക് അലർജി വരാറുണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇവിടുത്തെ ഫിൽറ്റേഴ്സ് മാറ്റി വെക്കാറുണ്ട്. പുതിയ ഫിൽറ്റേഴ്സ് ഇടാറുണ്ട്. എയർ കണ്ടീഷനിങ്ങിന്റെ യൂണിറ്റിന്റെ ഫിൽറ്റേഴ്സ് മാറ്റാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോളിലും നമ്മുടെ ബെഡ്റൂമിലും എയർ പ്യൂരിഫയർ ഉണ്ട്. എന്നാൽ പോലും നല്ല രീതിയിൽ പൊടിയാണ്. അപ്പൊ എന്റെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ താഴെ കൂടെ ഇഴയുന്നതാണ്. അപ്പോ ഇവൻ ഇഴഞ്ഞു പോകുമ്പോഴത്തേക്കും ഇവന്റെ കയ്യിലും ഇവന്റെ മുഖത്തും ഒക്കെ
ഭയങ്കരമായിട്ട് പൊടിയാവും. അപ്പൊ കുറച്ചുപേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവില്ലേ, ഞങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ട്. അതാണ് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്, കുറച്ചല്ല ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും, നമുക്ക് മക്കളുണ്ടല്ലോ, നമുക്ക് പിള്ളേരുണ്ടല്ലോ, നമ്മൾ ഇത്രത്തോളം അവര് വളർന്നില്ല, ഇതൊന്നും ഇല്ലാതെ തന്നെ അവര് വളർന്നില്ല. ശരിയാണ്. ഇപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും ഈ പറയുന്ന ടെക്നോളജിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലാതെ തന്നെയാണ് അവരെന്നെ വളർത്തിയത്. ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ഇപ്പൊ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പൈസ കുറച്ചു നാളായിട്ട് സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാനാണ് ഇത്രയും ഡിലേ ആക്കിയത്. വേണ്ട കാരണം ഇപ്പൊ അതിന്റെ യൂസ് ഇല്ല. കാരണം ഞാൻ തന്നെ ഉണ്ടല്ലോ വീട്ടില്. കാരണം ഇപ്പം ഞാൻ ഇപ്പൊ 1.5 വർഷത്തെ ലീവ്, മെറ്റേണിറ്റി ലീവ് ആണല്ലോ. അപ്പൊ ഞാൻ തന്നെ വീട്ടിലുണ്ടല്ലോ. ഇപ്പൊ ഈവൻ ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും ഞാൻ തന്നെയാണ് ഇവിടുത്തെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതൊരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് അപ്പൊ ഞാൻ ഇത്രയും ഡിലേ ആക്കിയത് ഇതിന്റെ പ്രൈസ് ആയിരുന്നു മെയിൻ കൺസേൺ ആയിട്ടുണ്ടായിരുന്നത്. അതിപ്പോ എന്താ പറയണ, ഇത് അധികം ചീപ്പായിട്ടുള്ള ഒരു യൂണിറ്റ് അല്ല, ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള യൂണിറ്റ് തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് ഇത് ഫ്ലാഗ്ഷിപ്പ് ഒന്നും അല്ല കേട്ടോ. ഇത് ഭയങ്കര കൂടിയ സാധനങ്ങളൊന്നും അല്ല, ഏകദേശം ഒരു മിഡ് ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ ഫങ്ഷനാലിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടത് മോപ്പിങ്ങും വാക്യൂമിങ്ങും ഒരുമിച്ചുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല, ഒരു റഗ് കിടപ്പുണ്ട്. അപ്പൊ ആ റഗ്ഗിലൊക്കെ ഇവൻ വരാറുണ്ട്. അപ്പൊ റഗ് വരുമ്പോഴത്തേക്കും അവിടെയും ഈ ഓട്ടോ മോപ്പ് ലിഫ്റ്റിംഗ് ഉള്ളത് കൊണ്ട് ഈ മോപ്പ് വച്ചുകൊണ്ട് ഈ റഗ്ഗിൽ കയറില്ല, അത് മോപ്പ് പൊങ്ങിപ്പോവും. അപ്പൊ അതൊക്കെയാണ് എനിക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇത് നോക്കിയിരുന്ന് മേടിച്ചത്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം $300 സെയിലിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാൻ ഇപ്പോ ബ്ലാക്ക് ഫ്രൈഡേക്ക് മേടിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഞാൻ സർപ്രൈസ് കൊടുത്തതാണ്. ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. ഈ ബ്രാൻഡ് ഞാൻ പറഞ്ഞില്ല, റോബോറോക്ക് എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇത് US ബ്രാൻഡാണ്. അപ്പൊ കാനഡയിലോട്ട് ഇപ്പൊ ഫ്രീ ഷിപ്പിംഗും വന്നായിരുന്നു ആ ഡീലിന്റെ കൂടെ. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒരു 2 ആഴ്ചയെങ്കിലും മിനിമം ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിന്റെ എങ്ങനെയാണ്, ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഇതിന്റെ എന്താണ് പ്രോസ് ആൻഡ് കോൺസ് ഞാൻ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കണം താല്പര്യമുള്ളവർക്ക് ഇത് ഓപ്റ്റ് ചെയ്യാം. അപ്പൊ ഇനി ഇവനെ ഓപ്പൺ ചെയ്യാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഇരുന്ന് ഒരു അൺബോക്സിങ് കാണുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, മുകളിൽ വെച്ച് എടുക്കാന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല, ഇനി അത് തറയെ വീണ് പൊട്ടാൻ ചെയ്ത് വെച്ചിട്ട് ചങ്ക് പൊടിച്ചു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ് പോർഷൻ. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസും ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യം നമുക്ക് എല്ലാ സാധനവും ആദ്യം വെളിയിലെടുക്കാം. ഇത് അതിൻ്റെ ഒരു ആ ബേസിലോട്ട് കയറാനുള്ളൊരു സ്റ്റാൻഡ്. ഇതാണ് ആ മോപ്പ് പാഡ്സ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ വാക്വം മാത്രമല്ല മോപ്പിങ്ങും ഉണ്ട് എന്നുള്ള. അപ്പൊ ആ മോപ്പ് പാഡ്സ് ആണിത്. ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, എന്നാൽ ഹാർഡാണോ എന്ന് വെച്ചാൽ ഹാർഡും ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് വാഷിങ്ങും ഡ്രൈയിങ്ങും എല്ലാം ഉണ്ട്. എന്നാൽ പോലും ഇപ്പൊ നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഇങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ റിമൂവ് ചെയ്യുക, ഈ ക്ലോത്ത് മാത്രമായിട്ട് എടുക്കുക. ഇത് വാഷിംഗ് മെഷീനിലോ അല്ലാതെ കൈ വെച്ചോ എങ്ങനെയാണോ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഇതിനും ലൈഫ് ഉണ്ടല്ലോ. ഇതിപ്പം തേഞ്ഞ് തീർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ സ്പെയർസ് മേടിക്കാൻ കിട്ടും. ഇതിന്റെ ആക്സസറീസ് ആമസോണിൽ തന്നെ അതിന്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് മേടിച്ച് ഇതേപോലെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇത് 2 മോപ്പ് പാഡ്സ് ഉണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു സ്പെയർ ഡസ്റ്റ് ബാഗ് ആണ് കേട്ടോ. ഇതിപ്പോ നമ്മള് വാക്യൂം ചെയ്തിട്ട് അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഇതിന്റെ മെയിൻ ഒരു സ്റ്റേഷനിലേക്കാണ് കയറുന്നത്. ഈ ബാഗിന്റെ അകത്തോട്ടാണ് വരുന്നത്. അപ്പൊ ഈ ബാഗ് നമുക്ക് ഇവര് പറയുന്ന 8 വീക്സ് ആണ്, പക്ഷെ അതൊരു വീടിന് വേണ്ടി പറയുന്നതാണ്. നമുക്ക് ഒബ്വിയസ്ലി ഒരു 3-4 മാസം എങ്ങനെ പോയാലും നമുക്ക് പോവും. പിന്നെ അപ്പാർട്ട്മെന്റും കൂടെ ആയതുകൊണ്ട് എനിക്ക് എന്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ 5-6 മാസം പോവുമായിരിക്കും. അപ്പൊ ഇതിന്റെ അകത്ത് ഓൾറെഡി ഒരു ബാഗ് ഉണ്ട്, അതുപോലെ അത് ഒരു എക്സ്ട്രാ ബാഗും കൂടെ ഉണ്ട്. എന്തായാലും നന്നായി. എന്തായാലും ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു. ഇവനാണ് ആള് ആയിരിക്കുന്നു. ഇത് എണീറ്റ് വരാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനിത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മൊത്തത്തിൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ മുകൾ ഭാഗം. ഇതാണ് അതിൻ്റെ സെൻസർ വരുന്നത്. ഇവിടെയാണ് അതിൻ്റെ സെൻസർ വരുന്നത്. അതിൻ്റെ
2 ടയർ, ഈ റോളർ ഉണ്ട്, ഇത് വാക്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, പിന്നെ ഒരു ബ്രഷും ഉണ്ട്. അപ്പൊ ഇത് കറങ്ങുമ്പോഴത്തേക്കും ഇത് കറങ്ങിയാണ് പോകുന്നത്. അപ്പൊ അതിന്റെ എന്താ പറയണ ഈ പൊടിയും കാര്യങ്ങളും എല്ലാം ഈ വാക്വത്തിലേക്ക് പോകും. ഇവിടെയാണ് അതിന്റെ വാക്വം വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഊരിയിട്ട് ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവിടെയാണ് അതിന്റെ മോപ്പ് പാഡ്സ് വരുന്നത്. വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നു എനിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്ത് സാധനം എടുത്താലും ബ്ലാക്കേ വാങ്ങിക്കുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ബ്ലാക്ക് ഓർഡർ ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ എന്താ പറയണ, ബ്ലാക്ക് ആകുമ്പോഴത്തേക്കുള്ള പ്രശ്നം ഞാൻ പറഞ്ഞിരുന്നില്ല. 2 ദിവസം ആകുമ്പോൾ തന്നെ ഫുൾ പൊടി അടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും വിഷ്വലി. അപ്പൊ അത് ഭയങ്കര ഒരു ബ്ലാക്ക് കുറച്ച് നാളത്തെ ഒരു എലഗന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് പൊടിയാവാൻ തുടങ്ങും. അപ്പൊ വൈറ്റ് ആകുമ്പോഴത്തേക്കും ഇപ്പൊ പൊടിയാവും എന്ന് വെച്ചാൽ പൊടിയാവും, പക്ഷെ സ്റ്റിൽ നമുക്കത് ഒരുപാട് കാണില്ലല്ലോ. മെയിനായിട്ട് പറഞ്ഞാൽ ഞാൻ മടിയാണ് കേട്ടോ. ഈ സാധനത്തിന്റെ മുകളിൽ ഈ പൊടിയാവണം, അതിനി കണ്ടിട്ട് ഇവള് തുടയ്ക്കാൻ പറയണം, അത് ഞാൻ തന്നെ ചെയ്യണ്ടേ. ഇതാകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല. കുറച്ചാൾ കഴിഞ്ഞിട്ടേ അവൾ കാണുള്ളൂ. ഇത് പവർ കേബിൾ ഉണ്ട്. നിങ്ങൾ ഒരുപാട് ടെക് ചാനൽസ് കാണുന്നവരായിരിക്കും, ഒരുപാട് വീഡിയോസ് കാണുന്നവരായിരിക്കും. അതൊന്നും കണ്ടിട്ട് നമ്മുടെ വീഡിയോ വിലയിരുത്തരുത് ദയവ് ചെയ്ത് പ്ലീസ്. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്. ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഇതിപ്പം ഈ അൺബോക്സിങ് മൊത്തം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇത് പറഞ്ഞു വിളിക്കാതെ പറ്റില്ല. ചേച്ചി ചേച്ചി പെട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാലും മതി. ഇതില്ല ഞാൻ താങ്ക് യു. അപ്പോൾ ഇതാണ് അവൻ്റെ, നമുക്ക് മാത്രം പോരല്ലോ വീട്. ഇതാണ് ചെറുക്കൻ്റെ വീട്. അവൻ വാക്വം അടിച്ചു വാരി തൂത്ത് തുളച്ച് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്ന സ്ഥലം ഇതാണ്. എന്നുണ്ട് ഇതിപ്പോ ബ്ലാക്ക് ആയിരുന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഇത് മൊത്തം പൊടിയാവും. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഒരു 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ആ ഒരു ബ്ലാക്കിന്റെ ആ ഒരു ഫ്രഷ് കളറിങ് പോകും. വൈറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട്. ഒരുപാട് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ബ്ലാക്ക് ആണ്. അപ്പൊ അതെല്ലാം എത്രയൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുത്താലും ബ്ലാക്കിന്റെ ആ ഫസ്റ്റ് ഫിനിഷ് കിട്ടില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇവൻ വാക്വവും മോപ്പും എല്ലാം ചെയ്തിട്ട് പോയി കേറുന്ന സ്ഥലമാണ് ഇത്. അപ്പൊ ഞാൻ അവളെയും കൂടെ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഫോണ് ദൂരെ വെച്ചിട്ട് ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ് ഇതിന്റെ മെയിൻ സംഭവം. 2 വാട്ടർ ടാങ്ക്സ് ഉണ്ട് ഇതിന്. 4 ലിറ്റർ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 4 or 5 ആണ്, 4 ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇത് ക്ലിയർ വാട്ടർ ടാങ്ക് ആണ്, അതുപോലെ തന്നെ ഇത് ഡേർട്ടി വാട്ടർ ടാങ്ക് ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും മോപ്പ് പാഡ്സ് വാഷ് ചെയ്യാനും അതുപോലെ തന്നെ റോബോട്ടിലേക്ക് വെള്ളം കൊടുക്കാനും ഒക്കെ ഈ ക്ലീൻ വാട്ടർ ഇത് ഉപയോഗിച്ചോളും. എന്നിട്ട് ബാക്കി വരുന്ന എല്ലാ ഡേർട്ടി വാട്ടറിനെയും എല്ലാ ഇതും ഇതിന്റെ അകത്തോട്ട് പോകും. നമ്മളപ്പോൾ ഇത് നിറയുമ്പോഴത്തേക്കും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും ഇത് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ കൊണ്ടുപോയി ഡംപ് ചെയ്ത് കളയുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ടോപ്പിൽ വരുന്നത്. ഇതിന് കവറൊന്നുമില്ല, ഇത് ഭയങ്കര ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എളുപ്പമാണ്. ഇതാണ് കേട്ടോ എനിക്ക് ഒരു അൺബോക്സിങ്ങിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള, ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കും ഇത്. ഞാൻ തുറന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊട്ടിയൊന്നുമല്ലല്ലോ അല്ലേ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡേർട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഒരു ബാഗ് ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട് എന്ന്. അതാണിത്. അപ്പൊ ഇതെല്ലാം യൂട്യൂബിൽ നിന്ന് വീഡിയോസ് കണ്ടുള്ള പരിചയമാണ് കേട്ടോ. ഞാൻ ഇൻസ്ട്രക്ഷൻ ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല. ഇവിടെ നിന്ന് ഈ സംഭവം ഇങ്ങനെ പതുക്കെ വലിച്ചു കഴിയുമ്പോഴത്തേക്കും ഈ ബാഗ് ഇങ്ങനെ ഊരി വരും. അപ്പൊ അതിന്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഗ് ഓട്ടോമാറ്റിക്കലി സീലാവും കേട്ടോ. ഇപ്പോഴാണ് ഇത് ഓപ്പൺ ആവുന്നത്. നമ്മളിത് വലിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി സീനാവും. അപ്പൊ ഇതിന്റെ അകത്ത് പൊടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി സീലാവും. എന്നിട്ട് ഇത് തിരിച്ച് അകത്തോട്ട് തള്ളി വയ്ക്കുക. അപ്പൊ അത് ഓപ്പൺ ആയി ബാഗ് ചരിച്ചു വയ്ക്കുക. അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. അപ്പൊ അവക്ക് അങ്ങോട്ട് പോയേണ്ടി വന്നു. അവൻ കരച്ചിലാണ്. അവൻ കഴിച്ചിട്ടൊക്കെ ഇരിക്കുവാണ്. പക്ഷെ നമ്മള് ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ TV ഇട്ടിട്ടില്ല. അതാണ് മെയിൻ സംഭവം. അപ്പൊ ഇതാണ് അവന്റെ ബേസ് എന്ന് പറയുന്നത്. ഇവിടെയാണ് ചാർജിങ് പോയിന്റ്സ് വരുന്നത്. ഇതാണ് ചാർജിങ് പോയിന്റ്സ്. ഇത്
ആ റോബോട്ടിലേക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇനി ഇവിടെ നമ്മുടെ മറ്റേ ഞാൻ നേരത്തെ കാണിച്ച ആ സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക, അവൻ ഇതിൻ്റെ അകത്തോട്ട് കയറിക്കോളും. ഇവിടെയാണ് അവൻ സ്വന്തമായിട്ട് ക്ലീൻ ആക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ക്ലീൻ ആക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതാണ് എനിക്ക് ഈ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കേട്ടോ. ഇതിങ്ങനെ ഊരി ഇങ്ങെടുക്കാം. അപ്പൊ ഇതിങ്ങനെ ഊരി എടുത്തു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി നമുക്ക് ക്ലീൻ ആക്കാം. മനസ്സിലായോ? ചില മോഡൽസ് വേറെ കമ്പനിയുടെ ഒന്നും നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് ക്ലീൻ ആക്കണമെങ്കിൽ ഈ ബേസിൽ വന്നിരുന്ന് നമ്മൾ ഉരച്ച് തേച്ച് കഴുകണം. ഇത് അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് വാക്വം ഓൺ ആക്കുക എങ്ങനെയാണെന്ന് നോക്കുക. അതിൻ്റെ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക, കോൺഫിഗർ ചെയ്തിട്ട് ഇവൻ്റെ വീട് നമ്മളത് ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ എയർ പ്യൂരിഫയർ നമ്മൾ അങ്ങോട്ട് മാറ്റാനാണ്, ടി വിയുടെ അടുത്തോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെയാണ് ഈ കേബിൾ വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ തള്ളിയിരിക്കുന്ന കേബിളല്ല, ഇങ്ങനെ ഇരിക്കുന്നൊരു കേബിളാണ്. ഇത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കേബിൾ എടുത്ത് ഇതിന് പോകാനൊരു റൂട്ട് അവരിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ കൂടെ വന്ന് ഇങ്ങനെയാണ് കേബിൾ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ബേസ് സ്റ്റേഷൻ നമുക്ക് ചെവറിൽ ചേർത്ത് വയ്ക്കാം. സാധാരണയുള്ള ഡിവൈസ് ഇപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു കേബിൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരിക്കലും ചെവറിൽ ചേർത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതെനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിട്ട് കണ്ടുകൊണ്ട് ഞാൻ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ മോപ്പിംഗ് പാഡ്സ് ഇൻസ്റ്റാൾ ചെയ്യുമായിരുന്നു, അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് മാഗ്നറ്റാണ് കേട്ടോ, അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഇത് മാഗ്നറ്റാണ്. ഇതിൻ്റെ അകത്ത് ഈ ജസ്റ്റ് ഇങ്ങനെ പോയി ക്ലിപ്പായി ഇങ്ങനെ നോളും കണ്ടോ. അതുപോലെ തന്നെ ഇതും കണ്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ റോളർ ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇത് ഓപ്പൺ ആയി ഇങ്ങനെ വരും. ഇതും ഇടയ്ക്ക് നമുക്കെടുത്ത് ക്ലീൻ ചെയ്യുക. ഇതാണ് അതിൻ്റെ റോളർ ബ്രഷ്. അപ്പം നമുക്ക് ഈ ബ്രഷും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിന് വേറെ ടയർ വരും. അപ്പം നമുക്ക് ഇതിൻ്റെ സ്പെയറും നമുക്ക് അവൈലബിൾ ആണ് ആമസോണിൽ. അപ്പോൾ ഇതെല്ലാം ഒരു കിറ്റായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ ആമസോണിൽ നിന്ന്, ഒരു സ്പെയർ പാർട്സ് മൊത്തത്തിൽ. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ തിരിച്ച് കയറ്റി വയ്ക്കുക, കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ഒരു ഫ്രണ്ട് റോളറാണ് ഇതിനെ നാവിഗേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു കാർപ്പറ്റ് സെൻസറുണ്ട്. ഈ സെൻസർ വെച്ചിട്ടാണ് കാർപ്പറ്റ് ആണോ അല്ലേന്ന് ഡിറ്റക്ട് ചെയ്തിട്ട് ഇത് ലിഫ്റ്റ് ചെയ്യുന്നത് മോപ്പ് പാഡ്സ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ ബേസ് സ്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവം മാറ്റുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് അടിപൊളി അടിപൊളി അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ അൺബോക്സ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു സൗണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ലിഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാണ് ഇവൻ്റെ ഡസ്റ്റ് ബാഗ്, അതായത് ഡസ്റ്റ് ബിൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട്. ഈ ഫിൽറ്റർ വഴി കുറേ സാധനങ്ങൾ ഫിൽറ്റർ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് എത്തും. എന്നിട്ട് ഇവിടെ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ ബേസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യും. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ റോളർ ഇരിക്കുന്നത് കാണാമല്ലോ. കണ്ടോ, ഇവിടെ നിന്നാണ് ഇവൻ്റെ ഇതിലോട്ട് കയറി വരുന്നത്. എന്നിട്ട് ബാക്കിയെല്ലാം നേരെ ബേസ് സ്റ്റേഷനിലേക്ക് കയറി പോവുകയും ചെയ്യും. ഇതും ഈ ഫിൽറ്ററും നമുക്ക് റീപ്ലേസ്മെൻറ്റ് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനൊരു QR കോഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് വരട്ടെ. നമ്മൾ വൈഫൈയുടെ പാസ്വേഡും കാര്യങ്ങളും എല്ലാം കൊടുത്തു. അപ്പോൾ ഇങ്ങനൊരു ഇൻസ്ട്രക്ഷൻ വന്നു, ഇതിപ്പോൾ കണക്ട് ചെയ്യുവാണ്. ഞെട്ടിപ്പോയിട്ടോ, എൻ്റെ ഡിവൈസ് ഈസ് കണക്ടിങ് ടു ദ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡിവൈസിൻ്റെ ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യണം. നമ്മുടെ റോബോട്ടിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ ഇത് നമ്മൾ ഈ ആപ്പ് ത്രൂ ആണ് ചെയ്യുന്നത്. നമ്മൾ നോർമലി എല്ലാ സാധനങ്ങളും ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫേംവെയർ അപ്ഡേറ്റ് ഞാൻ ഓട്ടോ അപ്ഡേറ്റ് കൊടുക്കുവാണ്. ഓട്ടോ അപ്ഡേറ്റ് നമ്മുടെ റോബോട്ട് വന്നു കേട്ടോ, ഉള്ളത് അപ്ഡേറ്റിനാവും. അപ്പോൾ ഇനി അപ്ഡേറ്റ് ആവട്ടെ. അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് അതിന് മുന്നേ ഒരു കാര്യം ഞാൻ കണ്ടായിരുന്നു, ബാറ്ററി ലെവല് ഇപ്പോൾ 44% ഇപ്പോൾ ചാർജിങ് ആണ് ഇപ്പോൾ. അപ്പോൾ അപ്ഡേറ്റ് ആവട്ടെ. അപ്ഡേറ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ക്വിക്ക് മാപ്പ് ചെയ്ത് എങ്ങനെയാണ് ഇവൻ മാപ്പ് ചെയ്യുന്നതെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ 62% അപ്പോൾ ഇനി ക്വിക്ക് മാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് മാപ്പിങ്ങിന് മുന്നേ ഇൻസ്ട്രക്ഷൻസ് വന്നിരിക്കുന്നതാണ്. എല്ലാ ഡോറും ഓപ്പൺ ആക്കണം. ഫോക്കസ് ആവുന്നില്ലല്ലോ. എല്ലാ ഡോറും ഓപ്പൺ ആക്കണം. അതുപോലെ തന്നെ ഫ്ലോറെല്ലാം ഒബ്സ്റ്റക്കിൾസ് എല്ലാം മാറ്റി പറ്റുന്ന രീതിയിൽ ക്ലിയർ ആക്കി വയ്ക്കുക. പിന്നെ മാപ്പ് ചെയ്യുന്ന സമയത്ത് റോബോട്ടിനെ എടുക്കാനോ മാറ്റാനോ ഒന്നും നിൽക്കരുത്. പിന്നെ മാപ്പ് ചെയ്യുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്യില്ല, മാപ്പിംഗ് മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇവനെ കൊണ്ട് മാപ്പ് ചെയ്യിക്കാം. ഓക്കെ കൊടുക്കുക. ഇതിപ്പോൾ അവൻ മാപ്പ് ചെയ്യുവാണ് കേട്ടോ. നമുക്കിത് ലൈവായിട്ട് മാപ്പ് ചെയ്ത് വരുന്നത് കാണാം.
വീട് ഫുള്ള് കാണുന്നുണ്ടടി. നീ മാറിക്കോ. ഇതാ പോകുന്നു കണ്ടോ, വീട് എക്സ്പ്ലോർ ആയി വരുന്നുണ്ടോ. അവരുടെ മുകളിലൊരു ലേസർ ഉണ്ട്, ആ ലേസറിലാണ് ഈ എക്സ്പ്ലോറിങ് വരുന്നത്. ഫിഗർ ഔട്ട് ചെയ്യുവാണ് പയ്യൻ എങ്ങനെ ഇതിന്റെ പുറത്തിറങ്ങും. ആടെ കണ്ടുപിടിച്ചോ വഴി കണ്ടുപിടിച്ചേ. ഹാല് നോക്കുകയാണ് കേട്ടോ. ഇത് ആരാ വീട്ടില് പുതിയൊരു സാധനം വന്ന് ഭയങ്കര ശ്രദ്ധിച്ചു. എടാ ഇതായിരുന്നടാ എനിക്ക് ഏറ്റവും പേടി. ഇവിടെ സ്റ്റെയർ ഉണ്ട് കേട്ടോ, താഴെ പോവാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ മാപ്പായി ഇതാ. മാപ്പൊക്കെ സെറ്റായി വരുന്നത്. ഇവിടെ അത്രയും പെട്ടിയാണ് കേട്ടോ. ഇത് എൻ്റെ പുതിയ കാർ സീറ്റാണ്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഡിറ്റക്റ്റായി. താഴോട്ട് പോയി നിൽക്കാം, താഴെ വരുന്നെങ്കിൽ പിടിക്കാം. എന്തായാലും വഴി കണ്ടുപിടിച്ചെന്നാണ് തോന്നുന്നത്. ആ വഴി കണ്ടുപിടിച്ചു കേട്ടോ. അത് അവിടെ ഒരു എൻഡ് ഇട്ടിട്ടുണ്ട്, അതുവരെ പോവുള്ളൂ എന്ന്. അയ്യോ കിച്ചൺ കാണില്ല, വരുമായിരിക്കും. നമ്മുടെ ബാത്റൂമിലോട്ട് പോവുകയാണ്. ആ പടിയൊക്കെ കയറി കേട്ടോ, ചെറിയൊരു പടി ഉണ്ടായിരുന്നു, ആ പടിയൊക്കെ കയറിയിട്ടുണ്ട്. വേണ്ട ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരുപാട് ക്ലോസറ്റിൻ്റെ അടുത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ലിവിങ് റൂമിലൊക്കെ പോകുന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ 2 പെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലോസറ്റിൻ്റെ അങ്ങോട്ട് പോകില്ലല്ലോ, അപ്പോൾ അവൻ അവിടെ വെച്ച് നിർത്തുവാണ്. അവിടെ വരെ ഉള്ളൂ റൂമെന്നും പറഞ്ഞിട്ട് കാണിച്ചു കണ്ടോ. ആ പടിയൊക്കെ സുഖമായിട്ട് ചാടി കയറി വന്നു കേട്ടോ. നമ്മുടെ സെക്കൻഡ് റൂമിലോട്ടാണ് പോകുന്നതെങ്കിൽ അത് ഞാൻ അധികം കാണിക്കുന്നില്ല അത്ര കണ്ടോ. അത് അപ്പം തന്നെ 2 റൂമായിട്ട് അവിടെ സ്പ്ലിറ്റ് ചെയ്തു. സെക്കൻഡ് റൂം ആകെ അലങ്കോലമായിട്ട് കിടക്കണം കേട്ടോ. ഫുള്ള് ഇവൻ്റെ ഡൈപ്പറും അതും ഇതും. നമ്മൾ ഇതൊരു ശരിക്കും ഒരു സ്റ്റോറേജ് റൂം പോലെ ആണ് വച്ചേക്കുന്നത്. അതിൻ്റേതായ അലങ്കോല പരിപാടികളൊക്കെ ഉണ്ട്. മാപ്പ് സേവ് ആയിട്ടുണ്ട്, പക്ഷേ ഫ്യൂച്ചർ ക്ലീനിങ്സ് കൊണ്ട് ആ മാപ്പ് ഇമ്പ്രൂവ് ആവും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ചിലയിടത്ത് പോയി തട്ടി നിന്നതൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അവന് വീണ്ടും ആ വഴി കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓക്കെ അടിച്ച് വിടുവാണ്. ഇപ്പം നമുക്കിനി എഡിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇനി എങ്ങോട്ടെങ്കിലും പോകണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ നോഗോ സോൺ എന്ന് പറയുന്നതാണ്, റൂം എഡിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാം. ഇതാ ഇവൻ തന്നെ ഇപ്പോൾ റൂം 1 ആയിട്ട് ഇതാ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇതാ ഇവിടെ റൂം 3 ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, റൂം 2 ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളിനി ഫിഗർ ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഇത് കണ്ടോ, ഇതിപ്പോൾ 2Dയിലാണ് കിടക്കണേ. ഇതിപ്പോൾ 3Dയിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട് 3Dയിൽ കാണാൻ പറ്റും. ഇതാണ് ലിവിങ് റൂം. ഇവിടെ ഡൈനിങ് ടേബിൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ വന്നു, ഇത് ബാത്റൂമിലോട്ട് കയറിയതാണിത്. ഇത് കിച്ചൺ. അത് കഴിഞ്ഞ് നമ്മുടെ 2 റൂം. ഇത് നമ്മുടെ മെയിൻ റൂം, ഇത് നമ്മുടെ കൊച്ചു റൂം. നമുക്ക് 2D ആണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. ഇതിൻ്റെ ഒരു ലേ ഔട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. നമുക്ക് 2Dയിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഇതിങ്ങനെ റൂമൊക്കെ അസൈൻ ചെയ്തിട്ടുണ്ട്. റൂം 1, റൂം 3, റൂം 2 എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് മാപ്പ് ചെയ്യണം. അപ്പോൾ ആ മാപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാ ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് സക്ഷൻ പവറും എത്ര വേണം. ഞാൻ ടർബോ ആണ് കൊടുത്തേക്കുന്നത്. ഇത് മാക്സ് സക്ഷൻ പവർ കൊടുത്തു നോക്കാം അല്ലേ, ഫസ്റ്റ് ഓട്ടോ അല്ലേ. വാക്ക് ഈ മോപ്പിന് വേണ്ടിയിട്ടുള്ള വാട്ടർ ഫ്ലോ ആണ്, അത് ഞാൻ ഹൈ ആണ് കൊടുത്തേക്കുന്നത്. ഒരുപാട് കൊടുക്കുന്നില്ല, നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. ഇപ്പോൾ റൗട്ടും സ്റ്റാൻഡേർഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് എന്താവും നോക്കാം. ക്ലീന് പ്രസ് ചെയ്യാൻ പോവുകയാണ്. ക്ലീൻ ചെയ്തു. യെസ്, മോപ്പ് വെറ്റാക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാമല്ലോ, ആ ഒരു സിമ്പിൾ കാണിക്കുന്നുണ്ടോ. ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കണ്ടോ, വാഷിംഗ് മോപ്പ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു സിമ്പിൾ വരുന്നത്. മോപ്പ് വാഷ്ഡ് എന്ന് പറഞ്ഞു, റെസ്യൂമിങ് ക്ലീനിങ് എന്നാണ് പറഞ്ഞത്. ഇവിടെ ക്ലീനിങ് വന്നു. അതാ ഇറങ്ങി പയ്യൻ. ഇനി നമുക്ക് നോക്കാം. ഇതാ വാക്വം, അവിടെ മോപ്പാഡ് കറങ്ങുന്നുണ്ടോ. വെട്ടാവുന്നുണ്ട് കേട്ടോ ഇവിടെ. വാക്വമും മോപ്പും സൈമിൾട്ടേനിയസ് ആയിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയിലും പോവില്ല, അതിനും ഹൈറ്റ്
പക്ഷെ അവിടെ പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിവിടെ ഹാനു ഈ ചെടിയിലൊക്കെ പോയി പിടിക്കുന്നുണ്ട്. അതിന് ഈ ചെടിച്ചട്ടിയൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുന്നുള്ളതുകൊണ്ട് നമ്മളിവിടെ ഒരു ഗേറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനി അത് ഫിക്സ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ഫുൾ ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. ഇത് കുറച്ച് ടൈം എടുക്കും. നിങ്ങളെ ഫുൾ കാണിക്കുന്നില്ല. എങ്ങനെയാണെന്നുള്ളത് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അത് ക്ലീനിങ് എല്ലാം അത് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോൾ ഇത് മോപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കണ്ടോ, ഇവിടെ മോപ്പ് ആയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷെ ഇപ്പോൾ കാർപ്പറ്റ് എത്തുമ്പോൾ കണ്ടോണേ, കണ്ടോ അത് മുകളിലോട്ട് പോയത് കണ്ടോ, മോപ്പ് മാറിയത് കണ്ടോ. അപ്പോൾ അതാ ഇവിടെ ഇപ്പം ഇത് കയറിപ്പോയതാണ്. ഇവിടെ ഒരു വെള്ളമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മള് കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ട് റോബോട്ട് വാക്വം യൂസ് ചെയ്തിട്ട്. ഒരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവക്കിപ്പോ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പം ആ മുടി, അതായത് ഇവളുടെ മുടി ഭയങ്കര ലെങ്ത് ഉള്ള മുടിയാണല്ലോ, ആ മുടി ഇത് പിക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. മുടിയൊക്കെ ഒരുവിധം എടുക്കാറുണ്ട്. പക്ഷെ എന്നാലും 1-2 മുടിയൊക്കെ ആയിട്ട് കാണാറുണ്ട്. ഈ ലെങ്ത് ഉള്ള മുടി മാത്രം. അപ്പൊ എന്റെ മുടി കൊഴിയുന്നതൊക്കെ ഇത് നന്നായിട്ട് കറക്റ്റ് ആയിട്ട് പിക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ കുറച്ച് നാളായി നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട്. ഏകദേശം 1-2 ആഴ്ച ആയിട്ടുണ്ട് ഇത് ക്ലീൻ ചെയ്തിട്ട്. ഇതാ കണ്ടോ, ഈ ഹെയർ പിക്കപ്പ് ഒക്കെ കണ്ടോ. ഇതാണ് അതിന്റെ ചെറിയ ബ്രഷാണ്. ഇതേപോലെ ഇതിന്റെ കുഞ്ഞു മറ്റേ ബ്രഷിൽ, വലിയ ബ്രഷിലുള്ളതാണ് ഇത്. ഇതിന്റെ ഈ റോളറിന്റെ 2 അറ്റത്തും ഒരു കെട്ട് മുടി എന്തായാലും ഉണ്ടാവും. കാരണം ഇതിപ്പോ നമ്മള് വീട് നല്ല ക്ലീൻ ആയിട്ടാണ് വയ്ക്കുന്നത്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇവിടെ ഭയങ്കര പൊടി വരുന്നുണ്ട്. കാരണം ഇതിന്റെ ചുറ്റിനുമുള്ള റോഡ് ഗ്രാവൽ റോഡാണ്. അപ്പൊ അതിന്റെ പൊടി വരുന്നുണ്ട്. പിന്നെ ഈ മോപ്പാഡൊക്കെ ഇത് തന്നെ സെൽഫ് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഇതെല്ലാം നല്ല ഡ്രൈ ആയിട്ട് നല്ല പുതിയതുപോലെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു ഇത് നമുക്ക് ഊരി ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് ഊരുമ്പോഴത്തേക്കും ഇതിപ്പോ കണ്ടോ, 2 ആഴ്ച ആയതുകൊണ്ടുള്ള അതിന്റെ ബിൽഡപ്പാണ്. ഇപ്പൊ ഇത് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ അപ്പൊ ഇതാണ് അതിന്റെ ഡേർട്ട് വാട്ടർ ബിൻ. ഇതിന്റെ അടിഭാഗം കണ്ടോ, നമ്മൾ 1.5 ഇട്ട് എല്ലാ ദിവസവും മോപ്പും വാക്യൂമും ചെയ്യുന്നതാണ്. എന്നിട്ടാണ് ഈ വെള്ളം. അപ്പൊ ഇതിന്റെ കൂട്ടത്തില് ഇപ്പൊ പുതിയതായിട്ട് എന്തെങ്കിലും മേടിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മേടിച്ച ഒരു സംഭവമാണ് ഇവരുടെ തന്നെ ഈ സെയിം ബ്രാൻഡിന്റെ തന്നെ ഒരു എന്താ പറയുക ക്ലീനിങ് സൊല്യൂഷൻ മേടിച്ചു. അപ്പൊ അത് നല്ല എഫക്റ്റീവ് ആണ്. നമ്മുടെ ഫ്ലോറൊക്കെ നല്ല ഷൈനിങ് ആയിട്ട് കിടക്കും. നമ്മൾ രാത്രിയാണ് എപ്പോഴും റോബോട്ടിനെ വിടാറ്. അപ്പൊ രാത്രി പോയിട്ട് വരുമ്പോഴത്തേക്കും രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല ഷൈനിങ് ആയിട്ട് കിടക്കും. ഇത് കിഡ് സേഫ് ആണ്, പെറ്റ് സേഫ് ആണ്. അത് നോക്കിയിട്ടാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഞാൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്പെയർ പാർട്സ് മേടിച്ചു. അപ്പൊ ഇതെല്ലാം കൂടെ എത്ര $30 അങ്ങനെ എന്തോ ആണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇത്രയും ബ്രഷ് കിട്ടും. പിന്നെ മോപ്പിംഗ് പാഡ് അതിന്റെ സ്പെയർ ഉണ്ട്, 4 എണ്ണം ഉണ്ട്. അതായത് 2 തവണ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. വാക്യൂം ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ അകത്തൊരു ബാഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കളക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ആ ബാഗും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിന്റെ 2 സ്പെയർ ബാഗ് ഉണ്ട്. പിന്നെ ഒരു ഫിൽട്ടർ ഉണ്ട്. ഫിൽട്ടർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ വാക്യൂമിന്റെ അകത്തിരിക്കുന്ന കുഞ്ഞ് ഫിൽട്ടർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പെയർ വലിയ റോളർ ബ്രഷും ഉണ്ട്. അപ്പൊ ഇതൊന്നും ഇപ്പൊ മാറേണ്ടിയൊന്നും വരത്തില്ല, കുറെ നാൾ കഴിഞ്ഞിട്ടേ മാറേണ്ടി വരുള്ളൂ. പിന്നെ വലിയ വീടൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുപാട് നാളെടുക്കും ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അതാ ഈ ഫിൽട്ടർ ഞാൻ നേരത്തെ കാണിച്ച ഫിൽട്ടർ എന്ന് പറയുന്നത് ഇതിന്റെ അകത്തുള്ള ഫിൽട്ടറാണ് കേട്ടോ. ഈ ഫിൽട്ടറാണ്. ഇതിന്റെ അകത്തൊന്നും കാണില്ല, കാരണം ഇത് സക്ക് ചെയ്തെടുത്തിട്ട് ഇതിൽ നിന്ന് മെയിൻ ബാഗിലേക്ക് പോകും, ഇതിന്റെ അകത്തോട്ട് പോകും. അതുകൊണ്ട് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ, ഞാൻ ഇത് 1 തവണ ക്ലീൻ ചെയ്ത് ഓവർനൈറ്റ് ഇത് ഡ്രൈ ചെയ്യാൻ വെക്കുക. വെള്ളത്തിൽ ഒഴിച്ച് കഴുകിയിട്ട് ഓവർനൈറ്റ് ഡ്രൈ ചെയ്യാൻ വെക്കുക. എന്നിട്ട് തിരിച്ചു വെച്ച് കൊടുക്കുക. നമ്മുടെ പൊടിയൊക്കെ ഒന്ന് കളക്ട് ചെയ്യുന്ന ബാഗും കൂടെ കാണിച്ചു തരാം. അപ്പൊ ഇത് എത്രത്തോളം ഫില്ലായെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതിന്റെ ഒരു ഏറ്റവും വലിയ യൂസ് എന്താണെന്നറിയോ, നമ്മളിത് ഈ നോബ് പിടിച്ചാണ് വലിക്കുന്നത്. ഇത് വലിച്ച് ആണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് ഓട്ടോമാറ്റിക്കലി സീൽഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് പൊടി അങ്ങനെ പറന്നു പോകത്തൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ അകത്ത് കളക്ട് ചെയ്തേക്കുന്ന പൊടി ഉണ്ടല്ലോ, കണ്ടോ. ഈ ബാഗ് ഏകദേശം ഇപ്പൊ ഒരു 1/4 ഭാഗം ഫിൽഡ് ആയി കേട്ടോ. അപ്പൊ ഇതിപ്പോ നമുക്ക് എന്തായാലും മാറ്റേണ്ട സമയം ആയിട്ടില്ല. നമ്മൾ തിരിച്ച് സീൽ ചെയ്തിട്ട് തിരിച്ച് കയറ്റി വെക്കുവാണ്. അപ്പൊ ഇതാണ് സംഭവം. പിന്നെ അധികമായിട്ടൊന്നും പറയാനില്ല. അടിപൊളി സാധനമാണ്. നമുക്കിത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നി. നമ്മൾ ഇത് മേടിച്ചതിന് ശേഷം നമ്മൾ ഇന്നേ വരെ ഇവിടെ മോപ്പും ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വാഷ്റൂം മാത്രം നമ്മൾ ചെയ്യും. കാരണം വാഷ്റൂമിന്റെ അകത്ത് നമ്മൾ ഈ ടോയ്ലറ്റ് ഇരിക്കുന്ന അവിടെ വിടില്ല. അവിടെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ആപ്പിൽ തന്നെ നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ വരെ ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് അവിടെ നമ്മൾ മോപ്പ് ചെയ്യാറുണ്ട്, ക്ലീൻ ചെയ്യാറുണ്ട് നമ്മളല്ലാതെ.
അല്ലാതെ ബാക്കി വീട് മൊത്തം ഇതാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈവൻ ഈ കട്ടിലിന്റെ അടിയിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ സോഫയുടെ അടിയിൽ, അതാണ് ഏറ്റവും വലിയ ഗുണം കേട്ടോ. സോഫയുടെ അടിയിലോട്ട് ഈ മുടിയും കാര്യങ്ങളെല്ലാം കാറ്റടിച്ച് പോകുമല്ലോ, അപ്പൊ അവിടെ തൊട്ട് നമുക്ക് എപ്പോഴും സോഫ മാറ്റിയിട്ട് ക്ലീൻ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇത് അതിന്റെ അടിയിൽ പോയി ക്ലീൻ ആയിക്കോളും. പിന്നെ ഒരുപാട് ടെക് റിവ്യൂസിൽ ടോപ്പ് 5 റോബോട്ട് വാക്കത്തിൽ ടോപ്പ് 5ന്റെ അകത്ത് വരുന്ന ഒരു വാക്കുമാണിത്. അപ്പൊ ഇതിന്റെ ടോപ്പ് 1ന്റെ പെർഫോമൻസ് ഇതിന് എന്തായാലും ഉണ്ടാവില്ല, കാരണം ഇതിന് സെൻസേഴ്സ് കുറവാണ്, ക്യാമറ ഇല്ല ഇതിന് മെയിൻ ആയിട്ട്. ക്യാമറ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഓരോ സാധനങ്ങളിൽ പോയി ബംപ് ചെയ്യാറുണ്ട്, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ, എല്ലാ തവണയും ഇല്ല, ബംപ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ടോപ്പ് ടിയർ പെർഫോമൻസ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ നമുക്ക് ഇത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇത് അടിപൊളിയാണ്, വേറെ ഒരു വിഷയവും ഇല്ല ഈ സംഭവം. ആകെ ഉള്ളൊരു ഡ്രോബാക്ക് എന്ന് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഹെയർ പിക്ക് ചെയ്യുന്നത് ഇച്ചിരിയും കൂടെ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. കാരണം ഇതിന്റെ ബ്രഷ് ഇവര് ടാങ്കിൾ ഫ്രീ ബ്രഷ് ആയിട്ടാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇതല്ലായിരുന്നു ഇതിന് മുന്നത്തെ ബ്രഷ്. അതിന്റെ ഇമേജ് കിട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ പിൻ ചെയ്യാം. അപ്പൊ ആ ബ്രഷ് ആയിരുന്നെങ്കിൽ അതിന് ഹെയർ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഹെയറിലാണ് ഈ മുടിയെല്ലാം കയറി ഇത് ചെയ്യുന്നത്, കുരുങ്ങുന്നത്. പക്ഷെ അതില് മുടി ഭയങ്കരമായിട്ട് ടാങ്കിൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഞാൻ ഇതും കൂടെ എന്തായാലും കാണിച്ചു തരാം, നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും. ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ടേ, ഞാൻ കാണിച്ചു തരാം എന്തുമാത്രം മുടിയാണുള്ളതെന്ന്. എന്താ ഈ ഒരു കെട്ട് മുടിയാണ് ഒരാഴ്ചത്തേക്കുള്ളത് കേട്ടോ, ഒരാഴ്ച ഉണ്ടായിരുന്ന മുടിയാണിത്. ഇതുപോലെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഈ പ്രോഡക്റ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി നമ്മൾ റെക്കമെൻഡ് ചെയ്യും. കാരണം ഇപ്പൊ നിങ്ങൾക്ക് അധികം പെറ്റ്സ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു ടോയ്സ് നിറയെ കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് എടുത്ത് മാറ്റി വെക്കാനൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിന് ഈ പ്രോഡക്റ്റ് ഓപ്റ്റ് ചെയ്യാം. ഇതിന്റെ ഹയർ എൻഡ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് S8 എന്നൊക്കെ പറയുന്ന ഇതിന്റെ കൂടിയ വേരിയൻസ് ഉണ്ട്. അപ്പൊ അതിനാണെങ്കിൽ ഒരുപാട് ബെറ്റർ സെൻസേഴ്സ് ഉണ്ടാവും, ക്യാമറാസ് ഉണ്ട് അതില്. ഈ റോളർ ബ്രഷ് തന്നെ 2 ഉണ്ട് അതിന്റെ അകത്ത്, സക്ഷൻ പവർ കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് പെറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള റോബോട്ട് വാക്യൂംസ് ഓപ്റ്റ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല വേറെ ബ്രാൻഡ്സ് ഉണ്ട്. ഈ റോബോറോക്ക് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഇക്കോവാക്സ് ഉണ്ട്, ഡ്രീമി ടെക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഇക്കോവാക്കിന്റെ T20 എന്ന് പറയുന്ന ഒരു റോബോട്ടാണ് ആദ്യം വാങ്ങാൻ വേണ്ടിയിരുന്നത്. പക്ഷെ അതിന്റെ സോഫ്റ്റ്വെയർ അത്ര നല്ലതല്ല, കുറച്ച് ഗ്ലിച്ചി ആണ്, ബഗ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തില്ല. ഞാൻ റോബോറോക്ക് ആകുമ്പോൾ ഇവരുടെ ആപ്പ് എന്ന് പറയുന്നത് നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ആപ്പും ഫേംവെയർ അപ്ഡേറ്റ്സും ഒക്കെ അടിപൊളിയായിട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇതെടുത്തത്. പിന്നെ ഈ റോബോട്ട് വാക്യൂം വാങ്ങിയത് കൊണ്ട് യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനല്ല, അത് പറയേണ്ട ആള് താൻ നിൽക്കുന്നു. ഈ റോബോട്ട് വാക്യൂം വാങ്ങിയത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ്, യൂസ് ഉണ്ടോ ഇല്ലേ? ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം ഇത് നമ്മൾ റോബോട്ട് വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന എപ്പോഴും പറയട്ടെ നമുക്ക് വാങ്ങിക്കാം. പക്ഷെ ഞാനാണ് അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് വേണ്ട ഇല്ല, ഞാൻ ഉണ്ടല്ലോ ഇവിടെ എല്ലാം ചെയ്യാനായിട്ട്, അതൊന്നും സാരമില്ല. കാരണം നമുക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഇവിടെ ഉള്ളൂ. കാരണം വലിയ വീടൊന്നും അല്ലല്ലോ. അപ്പൊ അപ്പാർട്ട്മെന്റ് ആകുമ്പോഴത്തേക്കിനും അത്രയും സ്പേസും കുറച്ചായിരിക്കുമല്ലോ. അത് മാത്രമല്ല ഒരുപാട് റിവ്യൂസും ഒരുപാട് ഇപ്പൊ വിച്ച് പറഞ്ഞ പോലെ തന്നെ, അതായത് ഒരുപാട് കമ്പനീസിന്റെ റിവ്യൂസും കാര്യങ്ങളും നോക്കിയിട്ട് അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ ഓപ്റ്റ് ചെയ്തത്. കാരണം ഏറ്റവും ബെസ്റ്റ് ഉള്ളതല്ല, ബഡ്ജറ്റും എല്ലാം നോക്കിയിട്ട് എടുത്തത്. ഇത് വാങ്ങിയതിന് ശേഷം ഞാൻ ഇവിടെ ശരിക്കും പറഞ്ഞാൽ തുടച്ചിട്ടില്ല കേട്ടോ, തുടച്ചിട്ടില്ല, വാക്യൂം ചെയ്തിട്ടുമില്ല. തുടച്ചിട്ടുള്ളത് ബാത്റൂം മാത്രമാണ്. കാരണം ബാത്റൂമിന്റെ ആവശ്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് വർക്കിംഗ് മോംസിന് ഇത് ഡെഫിനറ്റ് ആയിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്. കാരണം വർക്ക് ചെയ്യുന്നു, അതിന്റെ കൂടെ ഈ കൊച്ചിനെ നോക്കുന്നു, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പൊ അതിന്റെ കൂടെ ഇതെന്ന് പറയുന്നത് ഒരു ഡെഫിനറ്റ് ആയിട്ട് ഒരു ടാസ്ക് തന്നെയാണ്. കാരണം എനിക്ക് തന്നെ ആണെങ്കിലും ഇപ്പൊ ഞാനിപ്പോ ജോലി മെറ്റേണിറ്റി ലീവാണ്. അപ്പൊ എന്നിട്ട് പോലും എനിക്ക് ഇവനെ നോക്കാൻ പാടാ. അതിന്റെ കൂട്ടത്തില് എല്ലാം, അതായത് ബാക്കിയുള്ള വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. ഒരു പ്രാവശ്യത്തെ കാര്യം നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്ക് അധികം ഇതായിട്ട് തോന്നില്ല. കാരണം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ കൊണ്ട് നമുക്ക് തൂത്ത് തുടയ്ക്കാനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ അത് നമ്മൾ എല്ലാ 2 ദിവസം കൂടുമ്പോഴും ചെയ്യണം, അല്ലെങ്കിൽ 1 ദിവസം കൂടുമ്പോൾ ചെയ്യണം. അപ്പൊ അതെല്ലാം കൂടെ ഒരു മാസത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ടൈമാണ്. അത് 1 വർഷത്തേക്ക് എടുക്കുമ്പോൾ അത് അതിനെക്കാട്ടിയും കൂടുതൽ ടൈമാണ്. അപ്പൊ ആ ടൈമാണ് നമ്മൾ ഇവിടെ ലാഭിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പൈസ മുടക്കുന്നത് ആ ടൈം
കൺസപ്ഷൻ മാറാൻ വേണ്ടിയിട്ടും ആ ഒരു ടൈമിൽ ഇപ്പം പിള്ളേരുള്ളപ്പോഴത്തേക്കും അതും 1 മണിക്കൂർ കണ്ടിന്യൂസ് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പൊ ആദ്യം ഒന്ന് കുറച്ച് റൂം തൂത്ത് വരുമ്പോഴത്തേക്കും അവൻ ഉണ്ടാക്കും, പിന്നെ അത് അവന് പാലൊക്കെ കൊടുത്ത് ഉറക്കി കഴിഞ്ഞിട്ട് അടുത്ത റൂം ക്ലീൻ ചെയ്യാം. ഞാൻ ഇവൻ ഉണ്ടായതിനു ശേഷം ഇവ ഉറങ്ങുന്ന സമയത്താണ് എന്താണ് നമ്മള് ഇവിടെ ക്ലീൻ ചെയ്യുന്നത് കാര്യങ്ങൾ. കാരണം ബാക്കിയുള്ള സമയം അല്ലെങ്കിൽ കരയും ഇവൻ, അല്ലെങ്കിൽ ഇവൻ എപ്പോഴും എടുത്തോണ്ടൊക്കെ ഇരിക്കണം. അപ്പം ഇവൻ ഉറങ്ങുന്ന സമയം മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ എന്താണ് നമ്മള് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് രാത്രി ഇതിനെ വിടും, അപ്പം വേറെ ആർക്കും ശല്യം ഇല്ല, അങ്ങനെ ഒരിതുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പൊ നമുക്ക് ഒരുപാട് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഏത് ടൈപ്പ് വേണോ മേടിക്കാം. ഇപ്പൊ വാക്യൂമിങ്ങും മോപ്പിങ്ങും വരാത്ത വാക്യൂമിങ് മാത്രം ചെയ്യുന്ന ഇതുണ്ട്, റോബോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഐ റോബോട്ട് എന്നൊക്കെ പറയുന്ന കുറെ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പൊ ഈ ഭയങ്കര ചീപ്പർ ആയിട്ടുള്ള വേരിയൻസും ഉണ്ട്, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വേരിയൻസും ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് അനുസരിച്ച് ഇപ്പൊ നിങ്ങൾക്ക് വാക്യൂമിങ് ആണ് ഏറ്റവും വലിയ ഇതായിട്ട് തോന്നുന്നത്. മോപ്പിംഗ് നിങ്ങൾ വീക്ക്ലി വൺസോ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസോ ഒക്കെ ചെയ്യുന്ന നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ ഈ റോബോട്ട് വാക്യൂം മാത്രം വാങ്ങിച്ചാൽ മതി, മോപ്പുള്ളത് വാങ്ങിക്കണ്ട. അപ്പൊ ഇത്ര എക്സ്പെൻസീവ് ആവില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനും നിങ്ങളുടെ യൂസിനും വേണ്ടിയിട്ട് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ടൈമിന് അത് ഡെഫിനറ്റ്ലി വർത്ത് ഇറ്റ് ആണ്. പിന്നെ കുറച്ച് നാളായി നമ്മുടെ ലോങ് വീഡിയോസ് വന്നിട്ട് ഷോർട്സ് മാത്രമാണ് ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ലോങ് വീഡിയോസ് വീഴാത്തതിന് റീസൺ ഉണ്ട്. നമ്മുടെ എല്ലാം ഫുട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെല്ലാരും സിക്കായി പോയി. ആദ്യം എനിക്ക് വയ്യാതായിട്ട് 1-2 ദിവസം കഴിഞ്ഞപ്പോ ഇവക്കത് പനി കിട്ടി, അത് കഴിഞ്ഞിട്ട് ആനുവിന് പനിയായി. അപ്പൊ അങ്ങനെ എല്ലാവർക്കും വയ്യാതെയൊക്കെ ആയിട്ട് കുറെ നാള് നമ്മള് വയ്യാണ്ട് കിടപ്പിലായിരുന്നു. ന്യൂ ഇയർ മൊത്തം അങ്ങനെയാണ് ആഘോഷിച്ചു തീർത്തത്. അപ്പൊ അതുകൊണ്ടാണ് ക്രിസ്മസ് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ഇതേപോലെ ഫ്ലൂ ആയി കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വീഡിയോസ് ലാഗായി പോയത്. ഇനി നമ്മുടെ ചാനലിൽ ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ പണ്ട് ചെയ്തതുപോലെ തന്നെ ഫ്രീക്വന്റ് ആയിട്ട് വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ കണ്ടു അതിന്റെ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. മറക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് വഴി അറിയിക്കുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കുക കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ആ ക്വസ്റ്റ്യൻസിന് ഉത്തരം പറയാം. അപ്പോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ഫോർ നൗ.